ചൈനയുടെ ടൈപ്പ് 003 വിമാനവാഹിനി കപ്പൽ ഇൻഡോ പസഫിക്കിന് ഭീഷണി. ചൈന പുതിയതായി പുറത്തിറക്കുന്ന ടൈപ്പ് 003 വിമാനവാഹിനി കപ്പൽ വെല്ലുവിളി ഉയർത്തുമെന്ന ആശങ്ക. ടൈപ്പ് 003 യാങ്സി നദിയുടെ മുഖത്തുള്ള ജിയാങ്നാൻ കപ്പൽശാലയിൽ നിർമ്മാണത്തിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ അമേരിക്കനിതര വിമാനവാഹിനി കപ്പലാണിത്. ഈ വർഷം അവസാനത്തോടെ കമ്മീഷൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. ഇതെത്തുന്നതോടെ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയുടെ സുരക്ഷയിൽ ഭീഷണി ഉയർത്തുമെന്നാണ് ഇന്ത്യയുടെ വിലയിരുത്തൽ. നിലവിൽ ദക്ഷിണ ചൈന കടലിൽ ആഗോള നിയമങ്ങളെ പാലിക്കാതെയാണ് ചൈന സൈനിക നടപടികളും അഭ്യാസങ്ങളും നടത്തുന്നത്. ലിയാനിങ്ങിനും ഷാൻഡോങ്ങിനും ശേഷമുള്ള മൂന്നാമത്തെ വിമാനവാഹിനി കപ്പലാണ് ടൈപ്പ് 003. ഈ ദശാബ്ദത്തിന്റെ അവസാനത്തിന് മുമ്പ് 2 ചൈനീസ് കാരിയർ യുദ്ധ ഗ്രൂപ്പുകൾ കൂടി സേനയുടെ ഭാഗമാകുമെന്ന പാശ്ചാത്യ രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ പറയുന്നു. മൂന്നാമത്തെ വിമാനവാഹിനി കപ്പൽ ഇൻഡോ പസഫിക്കിൽ അസ്ഥിരത സൃഷ്ടിക്കുമെന്ന് ഇന്ത്യൻ നാവികസേനയും വിലയിരുത്തുന്നുണ്ട്. ടൈപ്പ് 003 കാരിയർ 85,000 ടണ്ണിലധികം വൈദ്യുതികാന്തിക വിമാന വിക്ഷേപണ സംവിധാനമുള്ള നേവി കാരിയറാണ്. ഇത് കൂടുതൽ ഇന്ധനവും ആയുധങ്ങളും ഉപയോഗിച്ച് വിമാനം വിക്ഷേപിക്കുവാൻ സഹായിക്കും. കൂടാതെ വായുവിലൂടെയുള്ള റഡാറുകൾ, അന്തർവാഹിനി വിരുദ്ധ യുദ്ധങ്ങൾ, ഏരിയൽ ഇന്ധനം എന്നിവ വഹിക്കുന്ന ഫ്ലോട്ടിംഗ് ഡെക്ക് ആയും സേവനം നൽകും. വിമാനവാഹിനി കപ്പലിന്റെ ശ്രേണിയും സ്ട്രൈക്കും പല മടങ്ങ് വർദ്ധിപ്പിക്കുമെന്നാണ് ഇതിനർത്ഥം. ഇന്ത്യൻ കാരിയറുകളിലൊന്നും നിലവിൽ കറ്റാപ്പാൾട്ട് വിമാന വിക്ഷേപണ സംവിധാനം ഇല്ല. ഇന്ത്യയെ സംബന്ധിച്ച് ചൈനീസ് കാരിയർ ഒരു ശക്തമായ ആയുധമാണെന്നും അത് അത്തരത്തിലുള്ളതായി തന്നെ കണക്കാക്കേണ്ടതുണ്ടെന്നുമാണ് വിദഗ്ധർ പറയുന്നത്. 2 ചൈനീസ് കാരിയറുകൾ ഈ പ്രദേശത്തേക്ക് വന്നാൽ IORന്റെ സുരക്ഷയെ ബാധിക്കും. ചൈനക്കാർ അവരുടെ എല്ലാ ഫോഴ്സ് ആപ്ലിക്കേഷൻ മാതൃകയിലും US പ്ലേബുക്കിനെയാണ് ഉപയോഗിക്കുന്നത്. ചൈനീസ് ഫ്ലോട്ടിനെ പിന്തിരിപ്പിക്കുന്നതിനായി ആണവോർജ്ജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന അന്തർവാഹിനികൾ നിർമ്മിക്കുകയല്ലാതെ ഇന്ത്യക്ക് മറ്റു മാർഗങ്ങളില്ല. കടലിൽ നാവികശക്തി അനിവാര്യമായതിനാൽ മികച്ച രീതിയിൽ സുരക്ഷ നൽകുന്ന ഒരു വിമാനവാഹിനി കപ്പൽ സജ്ജമാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കര അടിസ്ഥാനമാക്കിയുള്ള വ്യോമസേനയുടെ പ്രവർത്തനത്തിന് കൂടുതൽ സൗകര്യമൊരുക്കാൻ ഇത്തരം പദ്ധതി ഫലപ്രദമാണ്.